ഹലോ, വെൽക്കം ടു ക്യാപ്സ്യൂൾ മെസ്സേജ്. ഈ തീം വായിച്ചിട്ടുണ്ടായിരിക്കും, ഇന്ത്യൻ മാരേജ് ആൻഡ് ഡൊമസ്റ്റിക് വയലൻസ്. ഇന്ത്യൻ മാരേജ് ആൻഡ് ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറഞ്ഞ വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. എന്തുകൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നു എന്നുപോലും നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഞാനിങ്ങനെ ചിരിച്ചോണ്ട് പറയുമ്പോഴത്തേക്കിനും പലപ്പോഴും നിങ്ങൾ വിചാരിക്കും, ഇത്ര സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയം എന്തുകൊണ്ട് ചിരിച്ചുകൊണ്ട് പറയുന്നു, അല്ലെ? അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കാതെയാണോ ഈ കുട്ടി കുട്ടി എന്ന് വേണ്ട ഇന്ന വ്യക്തി പറയുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ടൊന്നും അല്ല ഞാൻ അങ്ങനെ ചിരിച്ചുകൊണ്ട് ഈ കാര്യം പറയാൻ കാരണം, മെയിൻ കാരണം എന്ന് പറയുന്നത്, നമ്മുടെ ഒരു ഇന്ത്യൻ മാരേജിന്റെ ബേസ് അനുസരിച്ച്, അല്ലെ, അതിൻ്റെ ഫൗണ്ടേഷൻ അനുസരിച്ച് ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറയുന്ന, ഡൊമസ്റ്റിക് മേർഡർ എന്ന് പറയുന്നതും ഡൊമസ്റ്റിക് അബ്യൂസസ് എന്ന് പറയുന്നത് ഒക്കെ എക്സ്പെക്റ്റഡ് ആണ്. അങ്ങനത്തെ ഒരു ഫൗണ്ടേഷനിലാണ് നമ്മൾ ഈ കല്യാണങ്ങളെല്ലാം, മുക്കാലുമുള്ള കല്യാണങ്ങളും നടത്തിയിരിക്കുന്നത്. അതെന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നു, ഞാൻ എങ്ങനെ അതിനെ റീസൺ ചെയ്യുന്നുവെന്ന് വരുന്ന വീഡിയോയുടെ ബാക്കി ഭാഗം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മൾ പലപ്പോഴും വെസ്റ്റേൺ കൾച്ചറിനെ കുറ്റം പറയുന്നു, യൂറോപ്യൻ കൾച്ചറിനെ കുറ്റം പറയുന്നു, അങ്ങനെ പുറം ഫോറിൻ കൾച്ചേഴ്സിനെ നമ്മൾ കുറ്റം പറയുന്നതിന്റെ മെയിൻ ബേസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മാരേജ് എന്ന് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠവും ഏറ്റവും ലോങ് ലാസ്റ്റിങ്ങും ഏറ്റവും എല്ലാവരും നോക്കിക്കാണുന്ന ഒരു റിലേഷൻഷിപ്പ് ആയതുകൊണ്ടാണ്. ഈവൻ അറേഞ്ച് മാരേജസ് ആയിട്ട് പോലും നമ്മുടെയൊക്കെ കല്യാണങ്ങൾ ലോങ് ലാസ്റ്റിംഗ് ആണ്, ലൈഫ് ലോങ് നിൽക്കുന്ന ഒരു കുടുംബജീവിതമാണ് എന്നുള്ളൊരു ചിന്തയുള്ളത് കൊണ്ടാണ്. വളരെ സത്യമാണ്, ലാസ്റ്റിംഗ് ആയിട്ടുള്ള മാരേജസ് ഉള്ളത് ഏഷ്യൻ കൾച്ചറിൽ തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് പറയേണ്ട ഒരു കാര്യം, അല്ലെ, കാണേണ്ട ഒരു കാര്യം, ഈ ലാസ്റ്റിംഗ് മാരേജസിനകത്ത് എത്ര പേരാണ് സന്തോഷത്തോടെ അവസാനം വരെ ജീവിക്കുന്നത്? അഡ്ജസ്റ്റ്മെന്റോടുകൂടിയും നമ്മളെ തന്നെ ആശ്വസിപ്പിക്കാൻ സാക്രിഫിഷ്യൽ ആയിട്ടുള്ള കുടുംബജീവിതം നയിക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഹാപ്പി ആയിട്ട് എനിക്ക് ഇന്ന ആളുമായിട്ട് വളരെ തൃപ്തിയോടുകൂടി സന്തോഷത്തോടെയും എനിക്ക് ഇതിനെക്കാട്ടിലും വലിയൊരു ജീവിതം വേണ്ട, ദിസ് ഐ എം സോ സാറ്റിസ്ഫൈഡ് ആൻഡ് ഐ എം സോ ഹാപ്പി ആൻഡ് കണ്ടന്റ് വിത്ത് ദിസ് പേഴ്സൺ എന്ന് ചിന്തിച്ച് ജീവിക്കുന്ന എത്ര പേര് കാണും എന്നുള്ളതാണ് എന്റെ ചോദ്യം. നമുക്ക് പലപ്പോഴും പേടിയാണ് നമ്മുടെ ഇന്ത്യൻ മാരേജസിനെ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യാൻ പോലും. കാരണം അത് നമ്മുടെ കൾച്ചറിനെതിരായിരിക്കും, അല്ലെ, നമ്മുടെ ട്രഡീഷനെതിരായിരിക്കും, അല്ലെ, നമ്മൾ ഇത്രയും നാൾ വളർന്ന സംസ്കാരത്തിനെതിരായിരിക്കും എന്നൊക്കെ ചിന്തിച്ചാണ് പലരും ഇതിനെക്കുറിച്ച് സംസാരിക്കാത്തത്. ഇപ്പോൾ എന്നെ കാണുന്ന മുതിർന്നവർ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഓ, ഇവൾ ഇതിനെ കുറ്റം പറയാൻ വേണ്ടി വന്ന ഒരു ഫെമിനിസ്റ്റിയാണെന്ന്. നോ, ഐ ആം നോട്ട് എ ഫെമിനിസ്റ്റ്, ഞാൻ അതിനെക്കുറിച്ച് കുറ്റം പറയാൻ വേണ്ടി വന്നല്ല. പക്ഷേ നല്ല കുടുംബജീവിതങ്ങളുണ്ട്, വളരെ അപ്രീഷിയേറ്റബിൾ ആൻഡ് വളരെ ലവ്വിംഗ് ആയിട്ടുള്ള കുടുംബജീവിതം നമ്മുടെ ഇടയിലുണ്ട്. പക്ഷെ അവരുടെ ഒന്നും ഇടയിൽ, അല്ലെ, അവരുടെ ഒന്നും വീട്ടിൽ കാണാത്ത, അല്ലെ, അവരുടെ ഒന്നും മാരേജിന്റെ ബേസ് അല്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ച് ഞാൻ അഡ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ മെമറിന്റെ മേർഡറിനെ കുറിച്ച് നമ്മൾ വായിച്ചു, എല്ലാവരും അയ്യോ പാവ പെൺകുട്ടി, 17 കുത്തുകുത്തി അവൻ കൊന്നല്ലോ എന്നൊക്കെ നമ്മൾ പറയുന്നു. ഉത്തര എന്ന് പറഞ്ഞ് പെൺകുട്ടി ഹസ്ബൻഡ് വന്നപ്പോ പാമ്പിനെ കൊണ്ട് കുത്തിപ്പിക്കാൻ വരെ അവന് മനസ്സ് വന്നു എന്ന് നമ്മൾ പറയും. ഇത് 2020 എന്തോരം പേരാണ് ഈ സ്ത്രീകൾ മരിച്ചിരിക്കുന്നത് എന്ന് കയ്യും കണക്കുമില്ല. എല്ലാത്തിനും നമ്മൾ അയ്യോ പാവം പറയുന്നു. ഇത് 2020 തന്നെ ഇത്രയും മരണം. പക്ഷേ ഇതിനു മുമ്പുള്ള വർഷങ്ങളിൽ നോക്കുവാണെങ്കിൽ ഇഷ്ടംപോലെ പേര് ഇതുപോലെ മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാത്തിനും നമ്മൾ അയ്യോ പാവം പറയും. അത് മാത്രമല്ല, പലരും ഇന്നത്തെ കാലത്ത് പറയുന്ന ഇന്നത്തെ ജനറേഷന്റെ മോശം കൊണ്ടാണ് ഇന്നത്തെ പെൺകുട്ടികൾ അഹങ്കാരികളും തന്റേടികളും കീഴ്പ്പെടാത്തവരും ജോലിക്ക് പോകുന്നവരും ഒക്കെ ആയതുകൊണ്ടാണ് ഇത്രയും ഡിവോഴ്സും ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഇതിനെയൊക്കെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു ഭാഗം എന്ന് പറയുന്ന ഈ കൊലപാതകത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭാഗം പേര് പറയുന്നത് ആ ഭാര്യയോടുള്ള സ്നേഹം സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഈ ഭർത്താവ് ഈ ഭാര്യയെ കൊന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ആ പറയുന്നവരെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നും. അത്ര മാന്യന്മാരായിട്ട് തോന്നാറുണ്ട് എനിക്ക്. പക്ഷേ എന്താണ് നമ്മുടെ ഇന്ത്യൻ മാരേജസിലുള്ള ഡീമെറിറ്റ്സ് അല്ലെങ്കിൽ ഫ്ലോസ്
എന്നുള്ളതാണ് കുറിച്ച് നമ്മളൊന്ന് അഡ്രസ്സ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇനിയെങ്കിലും നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ ഇടയിൽ ഇത്രയും ഡൈവോഴ്സ് റേറ്റ്സ് കൂടുന്നുണ്ട്, ഇത്രയും മരണങ്ങൾ കൂടുന്നുണ്ട്, ഇത്രയും ഫാമിലി ഇഷ്യൂസ് കൂടുന്നുണ്ട്, ഇതിനൊക്കെ കാരണം തൻ്റെ ഇടവും അഹങ്കാരമുള്ള പെണ്ണുങ്ങളും അങ്ങ അതൊന്നുമല്ല. ഇതിൻ്റെയൊക്കെ മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് പറയുന്നത് കല്യാണം കഴിക്കുന്ന എന്തിനാണെന്ന് അറിയാൻ വയ്യാതെ വീട്ടുകാരും നാട്ടുകാരും പെൺകുട്ടികളും ആൺകുട്ടികളും കല്യാണം കഴിക്കുന്നത് കൊണ്ടാണ് മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും ഇന്നത്തെ സമൂഹത്തിലെ കുറെ വർഷങ്ങളായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒരു 30 വയസ്സ് 25 വയസ്സിന് മുമ്പ് പെൺകുട്ടികളെ കെട്ടിച്ചു വിടാൻ വേണ്ടി നമ്മളെല്ലാവരും അത്രപ്പാട് പെടുകയാണ്. ഒരു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അപ്പനും അമ്മയ്ക്കും ടെൻഷനാണ് അവരെ കെട്ടിച്ചു. എന്തിനാണ് ഈ ടെൻഷൻ എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാനൊരു പെൺകുട്ടി ആയതുകൊണ്ടായിരിക്കും എനിക്കത് മനസ്സിലാവാത്തത്. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ അത് ടൈപ്പ് ചെയ്ത് എനിക്ക് മനസ്സിലാക്കി തരാം എന്തുകൊണ്ടാണ് പെൺകുട്ടികളെ കുറിച്ച് ഇത്രയും ടെൻഷൻ എന്ന് പറയുന്നത്. ഇവരെ കെട്ടിച്ചു വിടുന്നത് വരെ ഇവർക്ക് ഭയങ്കര ടെൻഷനാണ്. കെട്ടിച്ചു വിടുന്നതാണ് ഏറ്റവും തൃപ്തികരമായ ഒരു കാര്യമെന്ന് മാതാപിതാക്കന്മാരും കുടുംബാംഗങ്ങളും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രഷറിന്റെ പേരിലാണ് അല്ലെങ്കിൽ ഒരു ബേർഡിന്റെ പേരിലാണ് മിക്കവാറുമുള്ള നമ്മുടെ കല്യാണങ്ങൾ നടക്കുന്നത്. രണ്ട്, ഈ ഒരു ഏജ് 20 to 30 പ്രായത്തിനുള്ളിൽ കല്യാണം കഴിക്കണമെന്ന് പൂർവീകർ തൊട്ട് പറയാനുള്ള കാരണത്തിന്റെ ഒറ്റ ഒരു കാരണമേ ഉള്ളൂ, അതിന് ഒരൊറ്റ റീസണേ ഉള്ളൂ. ആ റീസൺ എന്ന് പറയുന്നത് റീപ്രൊഡക്ഷൻ ആണ്. ഈ ഒരു പ്രായത്തിലാണ് പെൺകുട്ടികൾക്ക് റീപ്രൊഡക്ഷൻ നല്ലവണ്ണം ഉള്ളത്, അല്ലെ അവർക്ക് പ്രശ്നങ്ങളില്ലാത്ത പ്രഗ്നൻസി കൂടുതൽ സാധ്യതകൾ ഉള്ളത് ഈ ഒരു ഏജ് ഗ്യാപ്പിലാണ്. അതിനുവേണ്ടിയാണ് അവർ പണ്ട് കാലത്ത് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ ആ ഒരു പ്രായത്തിൽ കല്യാണം കഴിപ്പിക്കണം. അല്ലാതെ ഈ ഒരു ഏജ് എന്ന് പറയുന്നത് അത്ര മഹാത്മ്യം നിറഞ്ഞ കല്യാണം കഴിക്കാനുള്ള ഒരു ഏജായിട്ട് ഒരു ഹോളി ബുക്കിലും ഒരു സയന്റിഫിക് ബുക്കിലും ഒരു സൈക്കോളജിക്കൽ ബുക്കിലും ഒരിടത്തും ഒരാളും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടെ എന്നോട് പറഞ്ഞു തന്നാൽ ഐ വിൽ അക്സെപ്റ്റ് ഇറ്റ്. പിന്നെ ഉള്ളൊരു വിഷയം എന്ന് പറയുന്നത് കൂടുതൽ പൈസ കൊടുത്താൽ നല്ല നല്ല ചെറുക്കന്മാരെ കിട്ടും എന്ന് ചിന്തിക്കുന്ന തെറ്റായിട്ടുള്ളൊരു ധാരണ. നല്ല ചെറുക്കന്മാരൊരിക്കലും പൈസ ചോദിക്കത്തില്ല. ഡൗറി ചോദിക്കുന്ന ആൺകുട്ടികളുടെ വീട്ടുകാർ വളരെ മോശപ്പെട്ടവരാണെന്ന് എഴുതി ഒപ്പിട്ട് എവിടെയെങ്കിലും വീട്ടിൽ വെക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം ഒരു നമ്മളിപ്പോൾ ഒരാളെ കല്യാണം കഴിക്കുന്നത് എന്തിനാണ്? എനിക്കൊരു ലൈഫ് പാർട്ണർ വേണം, എൻ്റെ ജീവിതം എനിക്ക് ഒരാളുടെ കൂടെ സന്തോഷത്തോടെ ഷെയർ ചെയ്ത് ജീവിക്കാൻ, അല്ലെ എനിക്കൊരു ലൈഫ് പാർട്ണർ വേണം, എനിക്ക് എൻ്റെ സന്തോഷവും സങ്കടവും എൻ്റെ സ്നേഹവും എൻ്റെ ലൈഫ് എനിക്ക് ഒരാളുടെ കൂടെ സ്പെൻഡ് ചെയ്യണം, അല്ലെ എനിക്ക് കൂട്ടിനൊരാൾ വേണം, എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യല്ലെ എൻ്റെ ലൈഫിനെ ഒരു സപ്പോർട്ടീവ് ഫാക്ടറായിട്ട് നിൽക്കാൻ എനിക്ക് ഒരാളെ വേണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ കല്യാണം കഴിക്കേണ്ടത്. അല്ലാതെ ഇന്നാളെ കല്യാണം ഇത്ര സ്ത്രീധനം മേടിച്ച് കല്യാണം കഴിച്ചാൽ എൻ്റെ വീട്ടിലെ ഇന്നിന്ന കാര്യങ്ങൾ നടക്കും, അല്ലെ എൻ്റെ ബാങ്കിൽ ഇത്രയും പൈസ ആയിരിക്കും. ലൈഫ് ഇൻഷുറൻസ് പോളിസി അല്ല ഓരോ മാരേജസ് എന്ന് പറയുന്നത്. മാതാപിതാക്കന്മാരും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ആൺകുട്ടികൾ ഇത് കാണുന്ന ആൺകുട്ടികൾ ശ്രദ്ധിക്കണം. നിങ്ങളാരും പൊന്മുട്ടയിടുന്ന താറാവുകളായിട്ട് ജീവിക്കേണ്ട കാര്യമില്ല. എല്ലാ വീട്ടിലും ഭയങ്കര സന്തോഷമാണ് ഈ ആൺകുട്ടികൾ ജനിക്കും. ഒന്ന്, സ്വത്ത് കയ്യിൽ നിന്ന് സ്വത്ത് അന്യവർക്ക് പോകത്തില്ല, സ്വത്ത് ആമ്പിള്ളാരുടെ പേരിൽ നിൽക്കും. രണ്ട്, ഇവരെ കല്യാണം കഴിപ്പിച്ചു വിടുമ്പോൾ സ്ത്രീധനം കിട്ടും. മൂന്ന്, ആൺകുട്ടികളായതുകൊണ്ട് അപ്പനമ്മമാരെ നോക്കും. ഈ മൂന്ന് കാരണം കൊണ്ടാണ് ഈ ആൺകുട്ടികൾ എന്ന് പറയുന്നവരോട് ഇത്രയും നിങ്ങൾ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു ജെൻഡറായിട്ട് കാണപ്പെടുന്നത്. പക്ഷേ അതൊരു പ്രിവിലേജായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അതൊരു നാണക്കേടായിട്ട് തോന്നുന്നില്ലേ? ഒരു ഒന്നും ചെയ്യാതെ ഇന്നൊരു ജെൻഡറിന്റെ പേരിൽ ഇന്നതൊക്കെ പ്രിവിലേജ് ആയിട്ട് കാണുന്നത്. അപ്പനമ്മമാര്, പെൺകുട്ടികളുടെ അപ്പനമ്മമാർ അവരുടെ ജീവിതകാലം മൊത്തം കഷ്ടപ്പെട്ട് ചിലവരൊക്കെ ആഹാരം പോലും കഴിക്കാതെ ലോണൊക്കെ എടുത്ത് അവരുടെ മക്കളെ കെട്ടിച്ച് നിങ്ങളുടെ കയ്യിൽ തരുമ്പോൾ എങ്ങനെ മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പൈസ മേടിക്കാൻ തോന്നും? നമ്മൾ അധ്വാനിക്കാത്ത, നമ്മൾ കഷ്ടപ്പെടാത്ത, നമ്മൾ ലൈഫിൽ ഒരു ഇൻവെസ്റ്റ്മെന്റും ഈ പെൺകുട്ടിയുടെ ജീവിതത്തിൽ അവളുടെ വളർച്ചയിലോ അവളുടെ പഠനത്തിലോ അവളുടെ കാഴ്ചപ്പാടിലോ അവളുടെ പേഴ്സണാലിറ്റി ഒന്നും ഒരു കാലത്തും കല്യാണത്തിന് മുമ്പ് ഇൻവെസ്റ്റ് ചെയ്യാത്ത നമ്മൾ കല്യാണം കഴിക്കുന്നു എന്നതിൻ്റെ പേരിൽ അവരിൽ നിന്ന് പൈസ മേടിക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമല്ലേ? നല്ല ആണുങ്ങൾ സ്ത്രീധനം മേടിക്കത്തില്ല, മോശമായിട്ടുള്ള ആണുങ്ങൾ തീർച്ചയായും സ്ത്രീധനം മേടിക്കും. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറയുന്നത് കുടുംബജീവിതത്തിൽ നോ നോ അല്ലെങ്കിൽ വെൻ ഇസ് ഇറ്റ് ടൈം ടു റീതിങ്ക് അബൌട്ട് യുവർ മാരേജ്, നമ്മുടെ കുടുംബജീവിതത്തെ കുറിച്ച് റീതിങ്ക് ചെയ്യേണ്ട സമയം, റെഡ് ലൈറ്റ് എന്ന് പറയുന്നതിന്റെ ഒന്നാമത്തെ
ഇത് ഞാൻ ചില കാര്യങ്ങൾ ചില റീസൺസ് മാത്രമേ പറയുന്നുള്ളൂ, അല്ലെങ്കിൽ ഈ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും, അല്ലേ തന്നെ വീഡിയോ ലെങ്തി ആവും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വെർബൽ അബ്യൂസ് ആണ്. നമ്മൾ പലപ്പോഴും ഇന്ത്യൻസ് ആണെങ്കിൽ ഇതിനെ വളരെ സപ്പോർട്ട് ചെയ്യുന്ന, ഭർത്താവിന് ദേഷ്യം വന്ന അയാൾ ചീത്ത വിളിച്ചെന്നിരിക്കും, വായി തോന്നുന്ന വേണ്ടാത്ത വർത്താനം പറഞ്ഞെന്നിരിക്കും, മോശപ്പെടുത്തി എന്നിരിക്കും, വീട്ടുകാരെ പറഞ്ഞെന്നിരിക്കും, അതൊക്കെ അതൊന്നും സാരമില്ല എന്ന്, അതൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്ന് പഠിപ്പിക്കുന്ന, അല്ലെ അങ്ങനെ ചിന്തിക്കുന്ന, എന്റെ മോന് ദേഷ്യം വന്നോണ്ടല്ലയോ അവൻ അങ്ങനെ പറഞ്ഞത് എന്ന് ന്യായീകരിക്കുന്ന കുടുംബങ്ങളും പെൺകുട്ടികളുടെ കുടുംബമായാലും ആൺകുട്ടികളുടെ കുടുംബമായാലും ഉണ്ട്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട എന്ന് പറഞ്ഞാൽ, ഒരു ഓഫീസിൽ ഒരു മാനേജർ പോസ്റ്റിലിരിക്കുന്ന ആളുടെ അടുത്ത് ഒരു എംപ്ലോയി ചെന്നിട്ട് ചീത്ത വിളിക്കുവായൊക്കെ പ്രഷറുണ്ട്, ദേഷ്യമുണ്ട്, എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ട് എന്ന് പറഞ്ഞ് ഇല്ല, കാരണം അയാളുടെ ജോലി പോകും. നമ്മളെക്കാട്ടിലും വീക്കറാണ് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാള്, അല്ലേ എനിക്ക് ആളെ വിഷമിപ്പിക്കാൻ, അല്ലേ എന്റെ ഈഗോ ഹേർട്ട് ചെയ്യാതെ ഇരിക്കാൻ, അല്ലെ ഞാൻ പറയുന്ന കാര്യം ജയിക്കാൻ, എനിക്ക് ആ ആളുടെ വ്യക്തിത്വത്തെ, ആ ആളുടെ കുടുംബത്തെ, ആ ആളുടെ സംസ്കാരത്തെ, ആ ആളുടെ കാഴ്ചപ്പാടിനെ ചീത്ത വിളിച്ചാൽ, അല്ലെ മോശമായി ചിത്രീകരിച്ചാൽ നന്നായിരിക്കുമെന്ന് ചിന്തിക്കുന്നത് കൾച്ചറില്ലായ്മ എന്ന് വേണേ പറയാം, വിവരമില്ലായ്മ എന്ന് വേണേ പറയാം. അതൊന്നും നമ്മൾ ന്യായീകരിച്ചു കൊടുക്കേണ്ട കാര്യമല്ല. ഇന്നത്തെ പെൺകുട്ടികൾ അതിനെ സമ്മതിക്കത്തില്ല, അത് കുറ്റമല്ല, നല്ല കാര്യമല്ലേ. മോശമായി നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇങ്ങനത്തെ വേണ്ടാത്ത വർത്തമാനം കേട്ട് വളരാൻ നമ്മൾ ആഗ്രഹിക്കുമോ? നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളോട് ഇങ്ങനെ മോശമായി സംസാരിക്കാൻ നമ്മൾ ഇഷ്ടപ്പെടുമോ? ഇല്ല. എന്നിട്ടും നമ്മൾ നമ്മുടെ ഭാര്യയുടെ അടുത്ത്, അല്ലെ നമ്മൾ നമ്മുടെ ഭർത്താവിന്റെ അടുത്ത് ഇങ്ങനെ മോശമായ രീതിയിൽ സംസാരിക്കുന്നത്, ന്യായീകരിക്കുന്നത് ഏത് അർത്ഥത്തിലൂടെയാണ്? നമ്മൾ സ്നേഹിക്കുന്ന ഒരാളെ, നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരാളെ, എന്റെ ജീവിതത്തിൽ ഇന്നയാൾ എനിക്ക് എന്റെ കൂടെ വേണമെന്ന് ചിന്തിക്കുന്ന ഒരാളെ മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ പറയുന്നതിനകത്ത് എവിടെയാണ് സ്നേഹമെന്ന് പറഞ്ഞു മനസ്സിലാക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ കേൾക്കുവാൻ ഞാൻ തയ്യാറാണ്. രണ്ടാമത്തെ കാര്യം, വെർബൽ അബ്യൂസ് എന്ന് പറയുന്നത് ഒരു ആങ്കർ മാനേജ്മെന്റ് ഇഷ്യൂ ആണ്. നമ്മുടെ കോപത്തെ, നമ്മുടെ ഇമോഷനെ, നമ്മുടെ ഈഗോയെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വരാൻ പറ്റാത്തപ്പം പറയപ്പെടുന്ന കാര്യങ്ങളാണ് മോശമായ സംസാരം. അല്ല, ആർഗ്യുമെന്റ് എന്നതിനെ അല്ല ഞാൻ പറയുന്നത്, ചീത്ത വിളി, വളരെ വൃത്തികെട്ട രീതിയിൽ വീട്ടുകാരെയും നാട്ടുകാരെയൊക്കെ ചിത്രീകരിക്കുന്നതിനെയാണ് വെർബൽ അബ്യൂസ് എന്ന് പറയുന്നത്. അല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നത് വെർബൽ അബ്യൂസ് അല്ല, ദാറ്റ് ഇസ് എൻ ആർഗ്യുമെന്റ്, ഹെൽത്തി ആർഗ്യുമെന്റ്. ഈ വെർബൽ അബ്യൂസിന്റെ എൻഡ് ഭാഗം എന്ന് പറയുന്നതാണ് ഫിസിക്കൽ അബ്യൂസ്. ഈ പറഞ്ഞിട്ടും ജയിക്കാൻ പറ്റുന്നില്ല എന്ന് കണ്ടു കഴിയുമ്പോൾ ഇങ്ങനെയുള്ളവർ മുമ്പിൽ നിൽക്കുന്ന വീക്കായിട്ട് അവർക്ക് തോന്നുന്ന ആളെ ഉപദ്രവിക്കാൻ തുടങ്ങും. കാരണം എന്നാലേ ആളെനിക്ക് കീഴ്പ്പെടത്തുള്ളൂ, എന്നാലേ ആളുടെ മേലിൽ എനിക്ക് ആധിപത്യമുള്ളൂ, എന്നാലേ ആളെ എനിക്ക് ഭരിക്കാൻ കഴിയത്തുള്ളൂ എന്ന് പറഞ്ഞ് അവർ മേൽ ചാടി വീഴുന്നതാണ് ഈ ഫിസിക്കൽ അബ്യൂസ് എന്ന് പറയാൻ. അതുകൊണ്ട് തന്നെ വെർബൽ അബ്യൂസിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും മിണ്ടാതിരിക്കുകയും അതിനെ സഹിക്കുകയും ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ഫിസിക്കൽ അബ്യൂസിലേക്ക് പോകുന്നു. ഈ ഫിസിക്കൽ അബ്യൂസാണ് പലപ്പോഴും കൊലപാതകത്തിൽ, അബദ്ധത്താലുള്ള കൊലപാതകം, അല്ലെ അറിഞ്ഞുകൊണ്ടുള്ള കൊലപാതകത്തിലേക്കും, അല്ലെ അങ്ങനെയുള്ള വളരെ വളരെ റൂഡായിട്ടുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക് പോകുന്നത്. ഇപ്പോൾ തന്നെ ഈ ഉത്തരയുടെ വീട്ടുകാരോട് ഉത്തര പലപ്പോഴായി പറഞ്ഞു എന്ന് പറയപ്പെടുന്നു, എനിക്ക് ഈ വീടുമായിട്ട് പറ്റത്തില്ല, ദേ ആർ നോട്ട് ബിഹേവിങ് വെൽ ടു മീ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവരുടെ വീട്ടുകാരെന്താ, നമ്മൾ പല മാതാപിതാക്കന്മാർ പറയുന്ന ഒരു കാര്യമാണ്, പോട്ട് മോളെ, ഇതൊക്കെ അങ്ങ് ക്ഷമിക്കുക, ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്, ഇതൊക്കെ സഹിച്ചു പോകണം, പോട്ട് സാരമില്ല. അങ്ങനെ പറഞ്ഞ മാതാപിതാക്കന്മാർക്ക് ഒരിക്കലും ഇവിടെ മരണശേഷം ഈ വീട്ടുകാരെ കുറ്റം പറയാനോ ഈ ചെറുക്കനെ കുറ്റം പറയാനോ അവകാശമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവർ മുനമേ അറിഞ്ഞതാണ് ഇങ്ങനെ ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇന്നിന്ന പ്രയാസങ്ങളിലൂടെയാണ് ഈ പെൺകുട്ടി പോകുന്നത്, അല്ലെ ഇങ്ങനെയുള്ള ആൺകുട്ടികൾ പോകുന്നത്. എന്നിട്ടും സമൂഹത്തിന്റെ മുമ്പിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് രക്ഷിക്കുവാൻ, അല്ലെ നിങ്ങളുടെ പേര് രക്ഷിക്കുവാൻ, അല്ലെ കുടുംബജീവിതം എന്നുള്ള പേര് നിലനിർത്തുവാൻ വേണ്ടി മക്കളെ ആപത്തിലേക്കും അപകടത്തിലേക്കും തള്ളിവിടുന്ന മാതാപിതാക്കന്മാർക്ക് ഇവരുടെ മരണത്തിൽ ഉത്തരവാദിത്വമുണ്ട്. ഇവരുടെ മരണത്തിന് കാരണക്കാരും നിങ്ങൾ ഓരോരുത്തരായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മാതാപിതാക്കന്മാരെങ്കിലും സ്വന്തം മക്കള് ഇന്നൊരു പ്രശ്നമുണ്ട്, എന്നോട് മോശമായി സംസാരിക്കുന്നു, അല്ലെ എന്നെ മോശമായി ഹേർട്ട് ചെയ്യുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യത്തിലേക്ക് സംസാരിക്കുവാൻ ഇറങ്ങി ചെല്ലണം. വളരെ നല്ല കൗൺസിലേഴ്സ് ഉണ്ട് നമ്മുടെ നാട്ടിൽ,
വളരെ നല്ല തെറാപ്പീസ് ഉണ്ട്, സൈക്യാട്രിസ്റ്റ് ഉണ്ട്, അതിനുള്ള അഡ്വക്കേറ്റ് ആയിട്ടുള്ള ബോർഡ്സ് ഉണ്ട്. ഇവരെ എല്ലാവരെയും സഹായം ചെയ്യണം. നമ്മൾ ഡൈവോഴ്സിന് വേണ്ടി മാത്രമല്ല വക്കീലന്മാരെ കാണേണ്ടത്. ഇങ്ങനെയുള്ള ആവശ്യങ്ങളെ എങ്ങനെ നേരിടാം, അല്ലെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ എങ്ങനെ കോംപ്രമൈസ് ചെയ്യാം, അല്ലെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ എങ്ങനെ നമുക്ക് മാറ്റാം എന്നറിയാനും കൂടെ വേണ്ടിയാണ് ഈ തെറാപ്പിസ്റ്റിനെയും കൗൺസിലേഴ്സിനെയും അഡ്വക്കേറ്റ്സിനെയും ഒക്കെ നമ്മൾ പോയി കാണുക. അതൊക്കെയും നമ്മുടെ സംസ്കാരത്തിനെതിരായിട്ട് ചിന്തിക്കരുത്. കാരണം എന്തോരം മരണങ്ങളാണ് നമ്മുടെ ഈ അബദ്ധം കൊണ്ട് സംഭവിച്ചത്. ഇനിയെങ്കിലും പെൺകുട്ടികളും ആൺകുട്ടികളും നമ്മുടെ ഇടയിൽ നിന്ന് ഏജ് ഓവർ ആവാതെ മരിച്ചു പോകാതെ ഇരിക്കാൻ വേണ്ടി നമുക്കിത് ചെയ്യേണ്ട അത്യാവശ്യമായൊരു കാര്യമാണ്. പിന്നുള്ളൊരു കാര്യം എന്ന് പറയുന്നത് കുടുംബജീവിതത്തിലെ റേപ്പ്. അപ്പൊ ചിന്തിക്കുന്നത് ഷേ എന്തുവാ ഇവർ ഈ പറയുന്നത്, കല്യാണം കഴിച്ച് മാരീഡ് ലൈഫിനകത്ത് എവിടെ റേപ്പ് വരുന്നത് എന്ന് ചിന്തിക്കും. ഇന്ത്യയിൽ നടക്കുന്ന ഏറ്റവും കൂടുതൽ റേപ്പ് റോഡിൽ പെൺകുട്ടി ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴും സൈക്കിളിൽ ഒറ്റയ്ക്ക് പോകുമ്പോഴും അല്ലെ കാറിൽ ഊബർ ഡ്രൈവറിന്റെ കൂടെ പോകുമ്പോഴും അല്ല, ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ റേപ്പ് ചെയ്യപ്പെടുന്നത് കുടുംബജീവിതത്തിലാണ്. പലപ്പോഴും ഇവർ പുറത്ത് പറയാത്തത് വളരെ നാണക്കേടല്ലേ, എന്റെ ഭർത്താവിനെ റേപ്പ് ചെയ്തു എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന നാണക്കേട് അവത് പേടിച്ചിട്ടാണ് പലരും പറയാത്തത്. പക്ഷെ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ മാരേജസിനകത്ത് നടക്കുന്ന ഒരു സംഭവമാണ് റേപ്പ് എന്ന് പറയുന്നത്. സെക്സ് എന്ന് പറയുന്നത് പുരുഷന് സ്ത്രീയുടെ മേൽ ആധിപത്യം കാണിക്കുവാനോ അല്ലേ സ്ത്രീക്ക് പുരുഷന്റെ മേൽ ആധിപത്യം കാണിക്കുവാനോ ഉള്ളതൊന്നല്ല. ഇന്റർ കോഴ്സ് എന്ന് പറയുന്നത് ദൈവം മനുഷ്യന് കൊടുത്തിരിക്കുന്ന അവരുടെ റിലേഷൻഷിപ്പിനെ ഏറ്റവും സ്ട്രോങ് ആക്കുവാനും ഇന്റിമേറ്റ് ആക്കുവാനും അൺകണ്ടീഷണൽ ആക്കുവാനും വേണ്ടി ദൈവം കൊടുത്തിരിക്കുന്ന ഏറ്റവും നല്ല ഒരു പ്ലഷർ മോമെന്റ് ആണ് സെക്സ് അല്ലെങ്കിൽ ഇന്റർ കോഴ്സ് എന്ന് പറയുന്ന പ്രക്രിയ. അതിനെ നമ്മൾ നമ്മളെ ഇന്ത്യനൈസ് ചെയ്ത് കൾച്ചറൈസ് ചെയ്ത് ഇപ്പോ സ്ത്രീക്ക് അങ്ങനെയുള്ള ഒരു ആഗ്രഹമുണ്ടെങ്കിൽ തുറന്നു പറയരുത്, അല്ലെ സ്ത്രീയുടെ ആവശ്യം പ്രകടിപ്പിക്കുമ്പോൾ അത് തെറ്റായി മാറുന്നു, അല്ലെ പുരുഷനത് ചെയ്യുമ്പോൾ എന്തോ വലിയ ശ്രേഷ്ഠനായി മാറുന്നു എന്നുള്ളതല്ല. പുരുഷന്മാർ ചിന്തിക്കേണ്ടത് എന്നെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി ഞാൻ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന ഒരു സെക്സ് ഡോൾ ഒന്നും അല്ല ഈ സ്ത്രീ എന്ന് പറയുന്നത്. ഇവരെന്ന് പറയുന്നത് എന്റെ ജീവിതത്തിന്റെ എല്ലാത്തിലും എന്റെ കൂടെ ഒരുമിച്ച് സന്തോഷത്തോടെ കൺസെന്റോടുകൂടി കൺസെന്റ് എന്ന് പറയുന്ന വാക്ക് നമ്മൾ തിരിച്ചറിയണം. എന്റെ ഭാര്യയ്ക്കും താല്പര്യമുള്ളപ്പോൾ അല്ലെ എന്റെ ഭർത്താവിനും താല്പര്യമുള്ളപ്പോൾ ഒരുമിച്ച് ഞങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് സെക്സ് എന്ന് പറയുന്നത്. അല്ലാതെ എനിക്ക് തോന്നുമ്പോൾ എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ എനിക്ക് ഫ്രസ്ട്രേറ്റഡ് ആകുമ്പോൾ എന്റെ ടെൻഷൻ ഫ്രീ ആക്കുമ്പോൾ ആക്കാൻ വേണ്ടി ഞാൻ എന്തോ ചെയ്യുന്ന ഒരു കാര്യമല്ല അല്ലെ എന്റെ പ്ലഷറിന് വേണ്ടി ഞാൻ മാത്രം കണ്ടെത്തുന്ന ഒരു വഴിയല്ല സെക്സ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള സെക്സിനെയാണ് റേപ്പ് എന്ന് പറയുന്നത്. പലപ്പോഴും ഇന്നത്തെ തലമുറയെ കുറ്റം പറയുന്നത് ഇപ്പൊ നമ്മൾ ചിന്തിക്കണം. നമ്മൾ അങ്ങനെയുള്ളവരോടൊന്ന് സംസാരിച്ച് നോക്കണം. ഞാൻ ഒരുപാട് ഈ ഡൈവോഴ്സ് ചെയ്തിട്ടുള്ള സ്ത്രീകളോട് സംസാരിച്ചതിന് അവർ പറയുന്നതിന്റെ മെയിനായിട്ടുള്ളൊരു ഘടകം എന്ന് പറയുന്നത് മൈ ഹസ്ബൻഡ് ഇസ് എ പെർവേർട്ട്, എന്റെ ഭർത്താവ് എന്ന് പറഞ്ഞ ആ വ്യക്തി എന്നെ റേപ്പ് ചെയ്യുന്നു, എന്റെ അനുവാദമില്ലാതെ എന്റെ ശരീരത്തെ അങ്ങ് ഉപദ്രവിക്കുകയും എന്നെ കീഴ്പ്പെടുത്തി നശിപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. കല്യാണത്തിന് മുമ്പ് ഒരു അന്യ പുരുഷൻ അല്ലേ എനിക്ക് പരിചയമുള്ള ഒരാൾ എന്റെ ശരീരത്തെ കയറി കീഴ്പ്പെടുത്താൻ ശ്രമിച്ചാൽ ഞാൻ അത് തന്നെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇല്ല. സമൂഹം അതിനെ അംഗീകരിച്ചു കൊടുക്കും? ഇല്ല. അതുപോലെ തന്നെയാണ് എന്റെ അനുവാദമില്ലാതെ എന്റെ ശരീരത്തിന്മേല് കയറി എന്നെ ഉപദ്രവിക്കുക അല്ലെ എന്നെ കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നത് കല്യാണത്തിന് മുമ്പായാലും പിൻപായാലും റേപ്പ് തന്നെയാണ്. അതുകൊണ്ട് എന്താണ് ഇതിന് ചെയ്യാൻ പറ്റുന്നത്? മാതാപിതാക്കന്മാർ വീട്ടില് മക്കളോട് സെക്സ് എന്ന വിഷയത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കണം. കല്യാണത്തിൽ പ്രവേശിക്കുന്ന ഓരോ പുരുഷനും സ്ത്രീയും സെക്സ് എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും അത് എന്തിനു വേണ്ടിയാണ് എപ്പോഴാണ് എന്തുകൊണ്ട് ചെയ്യണം എന്നൊക്കെ തിരിച്ചറിഞ്ഞിട്ടേ കല്യാണത്തിൽ പ്രവേശിക്കുകയും അല്ലെ സെക്സിൽ ഏർപ്പെടുവാനും പാടുള്ളൂ. മാതാപിതാക്കന്മാർക്ക് ഇത് നാണക്കേടായിട്ട് ചിന്തിക്കുന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾ മക്കളെ കല്യാണം കഴിപ്പിച്ചു വിടരുത്. കാരണം ഈ കല്യാണം കഴിപ്പിച്ചു വിടാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മക്കൾ ഈ സെക്സിലൂടെ ഉണ്ടായ മക്കളാണ്. അപ്പം അത്ര മോശപ്പെട്ട ഒരു കാര്യം ചെയ്യാനാണെങ്കിൽ നിങ്ങൾ മക്കളെ കല്യാണം കഴിപ്പിച്ചു വിടരുത്. അവരെ വീട്ടിൽ നിർത്തുന്നതായിരിക്കും വളരെ നല്ലതായിട്ടുള്ള കാര്യം. അല്ല, ഇതൊരു വളരെ പവിത്രമായ കാര്യമാണ്, ഇതൊരു ദൈവദത്തമായ കാര്യമാണ്, ദൈവം അനുഗ്രഹിച്ച് ഓരോ ജീവജാലത്തിനും കൊടുത്തിരിക്കുന്ന ഒരു കാര്യമാണെന്ന് തിരിച്ചറിയുകയും ഓപ്പണായി ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുകയാണെങ്കിൽ തന്നെ കുടുംബജീവിതത്തിലുള്ള സെക്ഷൽ അസോൾട്ട് പലപ്പോഴും നിൽക്കും, പല കുടുംബജീവിതങ്ങളും നല്ല രീതിയിൽ പോവുകയും ചെയ്യും. പിന്നുള്ളൊരു കാര്യം എന്ന് പറയുന്നതാണ്
ഈ പലപ്പോഴും നമ്മുടെ ഇന്ത്യൻ കൾച്ചറിനകത്ത് സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയൊരു മോശവശം. ഞാൻ ഇന്ത്യൻ കൾച്ചറിനെ കുറ്റപ്പെടുത്തോ അതിനെ മോശമായി കാണിക്കുകയോ ചിത്രീകരിക്കുമല്ലോ, വളരെ നല്ല ഭാഗങ്ങൾ നമുക്കുണ്ട്. പക്ഷെ ആ നല്ല ഭാഗങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഇടയിലുള്ള മോശഭാഗങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുന്നത് വലിയൊരു ആപത്താണ്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഭാഗം മാത്രം അഡ്രസ് ചെയ്യുന്നത്. അല്ലാതെ ഞാൻ ഇന്ത്യൻ കൾച്ചറിനോ ഒന്നിനും എതിരല്ല. പിന്നെ നമ്മുടെ കുടുംബ ജീവിതത്തിൽ ഒരു ആപത്ത് എന്ന് പറയുന്നത്, കല്യാണം ആലോചിക്കുമ്പോൾ പലപ്പോഴും കണ്ടിട്ടുണ്ടോ, എന്തുകൊണ്ട് ഈ പെൺകുട്ടിക്ക് ഈ ചെറുക്കനെ ചേരും, അല്ല ഈ ചെറുക്കൻ ഈ പെൺകുട്ടിക്ക് ചേരുമെന്നുള്ള ചിന്താഗതി. ഇന്ന് പണ്ടുള്ളവർ അങ്ങനെയായിരുന്നു, നല്ല ലൈക്ക് നമ്മുടെ തന്നെ ചുറ്റുപാടുമുള്ള ചെറുക്കന്മാരെ, നമ്മൾക്ക് പണ്ട് തൊട്ടേ അറിയാവുന്ന ചെറുക്കന്മാരെ അല്ലെങ്കിൽ പെൺകുട്ടികളെ നമ്മൾ കല്യാണം ആലോചിച്ച് നമ്മൾ കെട്ടിക്കുമായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനല്ല. ഇന്ന് നമ്മൾ നോക്കുന്ന കാര്യങ്ങൾ, മാതാപിതാക്കന്മാരാണ് മെയിനായിട്ട് ഇത് നോക്കുന്നത്. ക്രിസ്ത്യൻസിന്റെ ഇടയിൽ ഏറ്റവും കൂടുതലുള്ള പ്രശ്നം എന്ന് പറയുന്നത് പെൺകുട്ടി നേഴ്സാണോ എന്നാൽ കല്യാണം ആലോചിക്കാം. ചെറുക്കന്മാരല്ലെങ്കിൽ പെൺകുട്ടികൾ യു കെയിലും യു എസിലും ന്യൂസിലാൻഡിലും ഓസ്ട്രേലിയയിലും ഒക്കെ ആണെങ്കിൽ ഇതൊക്കെ കല്യാണ മാർക്കറ്റിൽ പേര് കൂട്ടുന്ന കാര്യമാണ്. പിന്നുള്ള കാര്യം എന്ന് പറയുന്നത് എന്തോരം സ്ത്രീധനം കിട്ടും എന്നതിനെ ആശ്രയിച്ചിരിക്കും കല്യാണം സമ്മതിപ്പിക്കുന്നതിൽ. എത്ര നേരത്തെ ആ സ്ത്രീധനം കിട്ടും, എത്രയും സ്പെൻഡ് ചെയ്യുവാൻ ഈ വീട്ടുകാർ തയ്യാറാകും എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ കല്യാണങ്ങളൊക്കെ ഉറപ്പിക്കുക എന്ന് പറയുന്നത്. അതുമാത്രമല്ല, നമ്മുടെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത് പുറം രാജ്യത്ത് ജീവിക്കുന്ന ഒരാളായതുകൊണ്ട് നമുക്ക് അവിടെ ഒരു വളരെ നല്ല ജീവിതം കിട്ടും, അല്ലെ വളരെ നല്ലതായിരിക്കും. അവിടെ എന്തോ നിധി കുഴിച്ചിട്ടിരിക്കുന്നു. ഇപ്പൊ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തൊക്കെ നിധി കുഴിച്ചിട്ടിരിക്കുന്നു എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേര് നാട്ടിലുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ അമേരിക്ക എന്നൊക്കെ ഒരു കല്യാണാലോചന വന്നാൽ നമ്മൾ പിന്നെ ഒന്നും നോക്കത്തില്ല, അങ്ങ് വീഴും. ഇപ്പോൾ തന്നെ ഈ മെറിന്റെ കാര്യത്തിൽ ഈ വ്യക്തിക്ക് എന്തെങ്കിലും ജോലിയും കൂലിയും വിദ്യാഭ്യാസം ഉണ്ടോ എന്ന് പോലും നമ്മൾ ചിന്തിക്കുന്നില്ല. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എഞ്ചിനീയറിംഗ് ഡിഗ്രിയോ MBBS ഡിഗ്രിയോ നഴ്സിംഗ് ഡിഗ്രിയോ ഒന്നും അല്ല. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ സംസ്കാരത്തോടും അനുയോജ്യമായ രീതിയിലും മറ്റുള്ളവരുടെ ഡിഫറൻസിനെ അക്സെപ്റ്റ് ചെയ്യുന്നതും മറ്റുള്ളവരെ ലൈഫിൽ അക്സെപ്റ്റ് ചെയ്യുന്നതിനെയൊക്കെയാണ് വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ഒരു ഡിഗ്രി അല്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം കല്യാണം കഴിക്കുന്ന ആൾക്ക് എന്തോരം ഡിഗ്രി ഉണ്ട്, എവിടെയാണ് ജോലി, ഈ ജോലിയിൽ എന്തോരം ശമ്പളം ഉണ്ട്, ഏത് രാജ്യത്താണ് ജോലി എന്ന് ചിന്തിക്കുമ്പോൾ അവിടെ എല്ലാം മറിഞ്ഞും ഒളിഞ്ഞും കിടക്കുന്ന ആപത്തുകളാണ് ഇന്ന് ഈ കൊലപാതകങ്ങളായിട്ടും ഇന്ന് ഈ അപകടങ്ങളായിട്ടും വന്നിട്ടുള്ളത്. എന്തോരം സ്ത്രീകൾ എന്തോരം പുരുഷന്മാരാണ് ഇങ്ങനെയുള്ള ആപത്തുകളിലേക്ക് ചെന്നു പോകുന്നത്. മാതാപിതാക്കന്മാരും സമൂഹവും ചിന്തിക്കേണ്ട കാലമൊക്കെ അതിക്രമിച്ചു. നമ്മൾ കല്യാണം കഴിക്കുന്ന എന്തിനു വേണ്ടിയാണ്? എനിക്കൊരു ലൈഫ് പാർട്ണർ വേണം, എന്റെ ജീവിതം എനിക്ക് ഒരാളുടെ കൂടെ സ്പെൻഡ് ചെയ്യണം. അത് തീരുമാനിക്കുന്നത് നമ്മുടെ സമൂഹമല്ല, അത് തീരുമാനിക്കുന്നത് ഈ കല്യാണ കുടുംബജീവിതം നയിക്കാൻ പോകുന്ന സ്ത്രീയും പുരുഷനുമാണ്. അവർക്ക് ഒരുമിച്ച് ജീവിക്കുവാൻ താല്പര്യമുണ്ട്, അവർക്ക് ഒരുമിച്ച് ജീവിക്കുവാൻ മനസ്സുണ്ട്, അവരുടെ ഡിഫറൻസസിനെ അവർക്ക് അക്സെപ്റ്റ് ചെയ്യുവാൻ ജീവിക്കുവാൻ തയ്യാറാകുന്നു എന്നുള്ള നിമിഷത്തിലാണ് ഒരു കുടുംബജീവിതം തുടങ്ങുന്നത്. അല്ലാതെ വീട്ടുകാർ പറഞ്ഞു, വീട്ടുകാർ ഉറപ്പിച്ചു, നാട്ടുകാർ പറഞ്ഞു, നാട്ടുകാർ കണ്ടു, എല്ലാവരും കൂടി വന്നു, കുറേ സ്പെൻഡ് ചെയ്തു, പരിചയമില്ലാത്ത കുറേ പേർക്ക് ഊണ് കൊടുത്തു എന്നതിനെ ആശ്രയിച്ചല്ല കുടുംബജീവിതം എന്ന്. ദാറ്റ് ഇസ് ഒൺലി എ ലീഗൽ സിഗ്നേച്ചർ, ദാറ്റ് ഇസ് ഒൺലി എ ലീഗൽ സ്റ്റേറ്റ്മെന്റ്. അതിനകത്ത് കുടുംബജീവിതം തുടങ്ങുന്നില്ല. പലപ്പോഴും നമ്മൾ കല്യാണം കഴിക്കുന്നതിന് മുൻപ് പുരുഷന് സ്ത്രീയെ എങ്ങനെ ഇംപ്രസ് ചെയ്യാം, അല്ലെ സ്ത്രീക്ക് എങ്ങനെ പുരുഷനെ ഇംപ്രസ് ചെയ്യാം, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനെ ഒരു പെണ്ണിനെ എങ്ങനെ ഇംപ്രസ് ചെയ്യാമെന്നേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. നമ്മുടെ പോരായ്മകളെ തുറന്ന് സംസാരിക്കണം. അന്നേരവും നമുക്കറിയത്തില്ല, നമുക്ക് പേടിയാണ്, നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനൊന്നും തുറന്നു പറയരുത്, അങ്ങനൊന്നും പുറമേ കാണിക്കരുത്. എന്റെ കുറ്റങ്ങൾ അറിഞ്ഞ് എന്നെ കല്യാണം കഴിക്കുന്ന ആൾക്ക് ഉറപ്പായിട്ടും അറിയാം ഇന്നിന്ന കുറവോടുകൂടിയാണ് ഞാൻ ഈ പെൺകുട്ടിയെ കെട്ടുന്നത്. ഈ കുറവിനെ അക്സെപ്റ്റ് ചെയ്യാൻ, അതിനകത്ത് പൈസ ഒരു ഫാക്ടർ ആവരുത്, അതിനകത്ത് പുറം രാജ്യത്ത് പോകാം എന്ന് പറയുന്നത് ഒരു അട്രാക്റ്റീവ് ഫാക്ടർ ആവരുത്, അതിനകത്ത് വേറെ ഇതിന് ഇയാളെ കല്യാണം കഴിക്കുന്നതുകൊണ്ട് എനിക്ക് അഡ്വാൻറ്റേജസ് ഉണ്ടാകും എന്ന് ചിന്തിച്ച് കല്യാണം കഴിക്കുവാൻ പോവുകയാണെങ്കിൽ തീർച്ചയായും അത് കുറേ വർഷം കഴിയുമ്പോൾ ഡൈവോഴ്സിലേക്ക് പോകും. നമുക്ക് വേണ്ടുന്ന നല്ല കുടുംബജീവിതം, ബൈബിളിൽ ഞങ്ങളുടെയൊക്കെ കല്യാണങ്ങൾക്ക് പറയുന്ന ഒരു കാര്യമുണ്ട്, സ്ത്രീ തൻ്റെ ഭവനം വിട്ട്, പുരുഷൻ തൻ്റെ ഭവനം വിട്ടിട്ട് പിതൃഭവനം വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും എന്ന് വെച്ച് അപ്പനെ അമ്മയെ ഉപേക്ഷിക്കുവാൻ വേണ്ടിയല്ല. പക്ഷേ വെൻ
കല്യാണം എന്ന് പറയുന്നത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഏറ്റവും ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ബന്ധമാണ്. ആ ബന്ധത്തിനിടയിൽ ഈ കൾച്ചറും ഈ ട്രഡീഷനും എൻ്റെ അപ്പനും അമ്മയും ഇങ്ങനെയാണ്, എൻ്റെ കുടുംബ രീതി ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ രീതി വളർന്നു വന്നതാണ്, അതുകൊണ്ട് 25 വർഷം നീ ജീവിച്ച രീതിയെല്ലാം മറന്ന് ഒരു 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 ഏഞ്ചൽ, ഒരു മാലാഖയെ പോലെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നീ എൻ്റെ രീതിയുമായിട്ട് ചേർന്ന് വരണം എന്നൊക്കെ ചിന്തിക്കുന്നത് തെറ്റാണ്. തെറ്റ് മാത്രമല്ല, അബദ്ധമാണ് എന്ന് വേണേ പറയാം. വീട്ടുകാരെ നമ്മൾ കല്യാണം ആലോചിക്കുമ്പോൾ പാവം പെൺകുട്ടിയാണോ, അടക്കം ഒതുക്കമുള്ള പെൺകുട്ടിയാണോ, കീഴ്പ്പെടുന്ന പെൺ, ഈ അടക്കം ഒതുക്കമുള്ള പെൺകുട്ടിയാണോ എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടേ. എൻ്റെ മോൻ്റെ സ്വഭാവം അല്ലെ, എൻ്റെ മോളുടെ സ്വഭാവത്തിന് ചേർന്ന പെൺകുട്ടിയാണോ, ഈ നിങ്ങളുടെ മക്കൾക്ക് ഇപ്പോൾ ഒരു ചെറിയ കഴിവ് കുറവുള്ളതാണെങ്കിൽ വരുന്ന ആളും അതുപോലെ കഴിവ് കെട്ട ഒരാളാണെങ്കിൽ ഇത് രണ്ടുപേരും തമ്മിൽ ബാലൻസ് ചെയ്ത് പോകണ്ടായോ? അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ വെദർ ദീസ് പീപ്പിൾ വിൽ ഗോ ടുഗെദർ, നിങ്ങൾ കല്യാണം കഴിഞ്ഞു സ്നേഹിച്ചുകൊള്ളൂ, നിങ്ങൾ കല്യാണം കഴിഞ്ഞു സന്തോഷത്തോടായിക്കൊള്ളൂ, കല്യാണം കഴിഞ്ഞങ്ങനെ ഇതൊക്കെ സന്തോഷത്തോടാവുന്നത് അറിയാൻ വയ്യാതെ ഒത്തിരിയേറെ ഡിഫറൻസസോടും ഒത്തിരിയേറെ തെറ്റിദ്ധാരണകളോടും കൂടെ ഒരു കുടുംബ ജീവിതത്തിലേക്ക് കയറിയാൽ എങ്ങനെയാണ് അവർ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നത്? അപ്പോൾ തന്നെ ഇവിടെ ബൈബിളിൽ ഞങ്ങളുടെ കല്യാണങ്ങൾക്കൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, ദൈവം കൂട്ടിയോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർതിരിക്കരുത്. എൻ്റെ അറിവനുസരിച്ച് ആദാമിൻ്റെ ഹവ്വായുടെയും ആഡം ആൻഡ് ഈവിൻ്റെ കല്യാണമാണ് ദൈവം നടത്തിയിട്ടുള്ളത്. ഇറങ്ങി വന്ന് പേഴ്സണലി ദൈവം നടത്തിയിട്ടുള്ളത്, ബാക്കിയുള്ള എല്ലാ കല്യാണങ്ങളും ഫാമിലിയും ട്രഡീഷനും എല്ലാം സൊസൈറ്റിയുടെയും ഒക്കെ കൾച്ചറിൻ്റെ ഒക്കെ ബേസിസിലുണ്ടായ കല്യാണമാണ്. പക്ഷേ ഇതിലൊക്കെ ദൈവത്തിനൊരു സ്ഥാനം നമ്മൾ കൊടുക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്, ദൈവത്തിന് സ്ഥാനമുണ്ട്. പക്ഷേ നമ്മുടെ കുടുംബജീവിതത്തിൽ ദൈവം തന്നെ നമുക്ക് ഇതിനകത്തൊരു ആപത്ത് കാണുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനെ അഡ്രസ്സ് ചെയ്യുവാൻ ഇനിയെങ്കിലും നമ്മൾ തയ്യാറാകണം. അങ്ങനെ അഡ്രസ്സ് ചെയ്യുമ്പോൾ അങ്ങനെയുള്ളവരെ അടിച്ചമർത്താതെ, അങ്ങനെയുള്ളവരെ മോശക്കാരായിട്ട് കാണാതെ, അങ്ങനെയുള്ളവരുടെ വിഷമം മനസ്സിലാക്കുവാനും അവരെ ഹെൽപ്പ് ചെയ്യുവാനും കുടുംബാംഗങ്ങളും സമൂഹവും തയ്യാറാകുന്നിടത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറും. ഇത്രയും മരണങ്ങൾ നടക്കുന്നു. റീസെന്റ്ലി ഞാൻ കേട്ട ഒരു കാര്യമാണ്, ഒരു പെൺകുട്ടിക്ക് 29 വയസ്സ്, അതിന് മുമ്പ് ഉണ്ടായ 2-3 കല്യാണം മാറിപ്പോയതുകൊണ്ട് ഇപ്പോൾ വന്ന കല്യാണത്തിന് സമ്മതിച്ചു. ചെറുക്കനൊന്നും വേണ്ട എന്ന് പറഞ്ഞു, പക്ഷെ ചെറുക്കൻ്റെ അമ്മാവൻ പറഞ്ഞു മിനിമം 10 ലക്ഷമെങ്കിലും കൊടുത്താലേ കല്യാണം കഴിക്കാൻ പറ്റത്തുള്ളൂ. Can't you see the danger in it? അവരെന്തിനാണ് ഈ പെൺകുട്ടിയെ കെട്ടുന്നത്, എന്താണ് അവർ ചോദിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല, വീട്ടുകാർക്ക് മനസ്സിലാവും. പക്ഷെ വീട്ടുകാർ പറഞ്ഞെന്താ, 29 വയസ്സായല്ലോ, ഇനി അങ്ങനെയൊക്കെ നോക്കി നിന്നാൽ കല്യാണം എങ്ങനെയും നടത്തുക എന്നുള്ളതല്ല, എങ്ങനെ നല്ലൊരു കുടുംബജീവിതം നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യം എന്ന് പറയുന്നത്. അതിനുവേണ്ടി നമുക്ക് ഓരോരുത്തർക്കും ട്രൈ ചെയ്യാൻ, ഇനിയെങ്കിലും പേരൻസ് നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരു ബലിയാടുകളാക്കി കൊടുക്കാതെ, പെൺകുട്ടികൾ എന്ന് പറയുന്നത് ദൈവം തരുന്ന ഏറ്റവും നല്ല അനുഗ്രഹം, ആണായാലും പെണ്ണായാലും അതൊരു വലിയ അനുഗ്രഹം, അതിനെ നമ്മൾ നശിപ്പിക്കരുത്. പാമ്പർ ചെയ്ത ആണുങ്ങളെയും വേദനിപ്പിച്ച് പെണ്ണുങ്ങളെയും നശിപ്പിക്കാതെ ഇരിക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ കാണുന്നവർ ഇത് ലൈക്ക് ചെയ്തില്ലെങ്കിലും നിങ്ങൾക്കറിയാവുന്ന ഇങ്ങനെ മാരേജ് ഇഷ്യൂസിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം, അവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ ഒരു 1% എങ്കിലും അവർക്ക് നല്ല അവരുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഓരോ ലൈഫ് പാർട്ട്നേഴ്സിനെ സ്നേഹിക്കാൻ കഴിയണം. സ്നേഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കാൻ പഠിക്കണം. അതൊന്നും ഒരു തെറ്റല്ല, പുരുഷത്വം നഷ്ടപ്പെടുന്നതൊന്നും അല്ല. ഓ, ഞാൻ ഇനി പുത്തനായൊരു മനുഷ്യനായി മാറുന്നു, അതുകൊണ്ട് ഞാൻ എൻ്റെ ഭാര്യയുടെ മുമ്പിൽ നഷ്ടപ്പെട്ടു പോകുന്നു, അല്ല ഞാൻ അവൾക്ക് വേണ്ടി അടുക്കളയിൽ കയറി എന്തെങ്കിലും ചെയ്യുന്നു, അതുകൊണ്ട് എൻ്റെ പുരുഷത്വം നഷ്ടപ്പെട്ടു, അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് വളരെ ഹാപ്പി ആൻഡ് സക്സസ്ഫുൾ മാരിഡ് ലൈഫാണ്. അല്ലാതെ നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് എങ്ങനെയൊക്കെയോ വേണ്ടി ഒരു 50 വർഷം ജീവിച്ച് മരിക്കുക എന്നുള്ള, അന്യോന്യം പ്രയാഗിയും അന്യോന്യം ഉപദ്രവിച്ചും അന്യോന്യം വേദനിപ്പിച്ചും കണ്ടു വളരുന്ന പിള്ളേരുടെ ജീവിതം കൂടെ നശിപ്പിച്ചും അവര് കല്യാണത്തെ വെറുക്കുന്നത് പോലെ ആക്കി തീർക്കുക എന്നുള്ളതല്ല നമ്മുടെ കുടുംബജീവിതം കൊണ്ട് ആവശ്യം, കുടുംബജീവിതം കൊണ്ട് നാം തെളിയിക്കേണ്ടത്. അതുകൊണ്ട് ഈ വീഡിയോ ലൈക്ക് ചെയ്യുന്ന ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്തോളൂ. ഇതിനെക്കുറിച്ച് നിങ്ങൾ കമൻ്റ് ചെയ്യാം, നിങ്ങൾക്ക് മോശമായ കമൻറ്റും ചെയ്യാം, നല്ലതായിട്ടുള്ള കമൻറ്റും ചെയ്യാം. അഥവാ ആർക്കെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ നിങ്ങൾക്കത് ഷെയർ ചെയ്യാം, അല്ലെ അങ്ങനെയുള്ളവരോട് നിങ്ങൾ തുറന്ന് സംസാരിക്കുക. വി നീഡ് ഹെൽപ്പ്, അല്ലെ യു നീഡ് ഹെൽപ്പ്, യു നീഡ് ടു ഗോ ആൻഡ് ടോക്ക് ടു സംബഡി എന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. ലെറ്റ്സ് ഹാവ് ഗുഡ് മാരേജസ്, ആൻഡ് ലെറ്റ്സ് ഡോണ്ട് ഹാവ് ട്രഡീഷണൽ മാരേജസ്. ലെറ്റ്സ് ഹാവ് ലോങ് ലാസ്റ്റിംഗ് ലവിംഗ് മാരേജസ് ദാൻ
having broken and unsatisfied unhappy married life. അതോടുകൂടി നെക്സ്റ്റ് വീഡിയോ കാണാം എപ്പോഴെങ്കിലും എനിക്ക് എടുക്കാൻ പറ്റും എന്നുള്ള വിശ്വാസത്തോട് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. See you all with another video. Till then, bye, take care, God bless you.